മദീനയുടെ നിലാവാണ്, ഭൂമിയുടെ ക്ഷമയാണ്, മാനത്തിന്റെ വിശാലതയാണ്. ആമിന ബീവിയുടെ മുത്തുമോനാണ്. ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്. ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ്. ഹസൻ ഹുസൈനാരുടെ പ്രിയപ്പെട്ട പിതാമഹനാണ്. സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ്. ലോകത്തിന്റെ മുഴുവൻ അധ്യാപകനാണ്. പ്രപഞ്ചത്തിന്റെ മുഴുവൻ അഭ്യുദയകാംക്ഷിയാണ്. മാനവകുലത്തിന്റെ കുലഗുരുവാണ്. പാപികളുടെ രക്ഷകനാണ്. പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ്. സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ്. തൊഴിലാളി വർഗത്തിന്റെ ഉദ്ധാന നായകനാണ്. വസന്തത്തിന്റെ സുഗന്ധമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പാദം പാതിയാൻ റബ്ബിൽ ആളുവേ. മനുഷ്യത്വ ബോധവും മാനവിക ചിന്തയും ചേർത്തുപിടിച്ച് അയൽക്കാരൻ ഇതര മതസ്ഥനാണെങ്കിൽ പോലും അവരെ പ്രയാസപ്പെടുത്തരുത് എന്ന് പഠിപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തം കൊടുക്കാൻ മോഹം മനുഷ്യത്വം മരുപ്പച്ച കിടക്കെ അന്യമായിരുന്ന മണലാരുണ്യത്തെ വിശ്വാസത്തിന്റെ വിജ്ഞാനത്തിന്റെയും രാജവീതിയിലേക്ക് നയിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാംസ്കാരികവും ധാർമ്മികവുമായി മനുഷ്യ സമൂഹം ധർമ്മച്യൂതിയിൽ അഭിരമിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിയതവും നീതിഷ്ഠവുമാർന്ന ഒരു ദർശനത്തിലൂടെ ലോകത്തെ ധാർമ്മികമായി സംസ്കരിച്ചെടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരംഭമായി പിറന്നോരാ അനുഭൂതിദായകമായ ഉദ്യാനത്തിലെ രാജമല്ലിയായി ജനഹൃദയങ്ങളിൽ സത്യസുഗന്ധം പരത്തിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മലിനമായ മാനവ മനസ്സിനെ മാധുര്യമൂറുന്ന മലർവാടിയാക്കി മാറ്റിയ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാന്യതകളുടെ അതിർവരമ്പുകൾ ലംഘിച്ച് കുടിച്ച് കൂത്താടി മതിച്ച് നഗ്ന താണ്ഡവമാടി അജ്ഞതയുടെ അശ്ലീലതയുടെ ലോകത്ത് ജീവിച്ച ജനസാമാന്യത്തെ ഇഖ്റഇന്റെ സമര കാഹളത്തിലൂടെ ലോകത്തിന്റെ മനസ്സുമാറ്റിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണൽ കുളിരും കൽബും ശരഫം റൗള കഗമേ. ഏതസ്മിൻ അന്തരെ മ്ലേച്ഛ ആചാരെ ന സമന്വിത മുഹമ്മദ് ഇതിഖ്യാത ശിഷ്യശാഖ സമന്വിതമെന്ന് പ്രവാചക ആഗമനത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറം ഹൈന്ദവതയുടെ ഭവിഷ്യൽ പുരാണം പരിചയപ്പെടുത്തിയ വിശ്വമാനവികതയുടെ മഹാത്മാവേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദിവദനം ഉലങ്കും നബി പദനുറങ്ങും ബലദേ മഹിതമായോ രാധര കാണാൻ വിധിയേകന്നിൽ ആഹരേ. ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫിസ് സമാ. ഭൂനിവാസികൾക്ക് നിങ്ങൾ കാരുണ്യം ചൊരിഞ്ഞാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങൾക്ക് കരുണ വർഷിക്കുമെന്ന് ഉദ്ഘോഷിച്ച് സഹജീവി സ്നേഹത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ദർശനങ്ങൾ പകർന്നു നൽകി വിശ്വമാനവികത അസ്തമിച്ചു പോയ ഇരുണ്ട യുഗത്തിൽ ഉദയം ചെയ്ത നിത്യ പൗർണമിയെ വിശ്വപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാർക്കും ഇടമേ നാളത്തിടാനും ഭക്തിയിൽ ചെന്ന് ഉരത്തിടാനും സലാമേ. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ നൂൽപാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങൾ ഏകമാം സത്യയിൽ ബന്ധിച്ച ധാർമ്മിക, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൽ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത് ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗരങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക എന്ന് വിശ്വപ്രസിദ്ധ സാഹിത്യകാരൻ സുകുമാർ കക്കാട് പാടി പുകഴ്ത്തിയ മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുഗ്രഹത്തിൻ വെളിച്ചമായി ജ്വലിച്ചു നിൽക്കും, ഇരുജഗത്തിൽ അനുഗ്രഹത്തിൻ വെളിച്ചമായി ജ്വലിച്ചു നിൽക്കും
തിരിശമൂറും പരിശുദ്ധരാണെൻ്റെ ത്വഹ, തിരിശമൂറും പരിശുദ്ധരാണെൻ്റെ ത്വഹ. ദ സ്പിരിറ്റ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ ആത്മാവെന്ന് ജീസസ് പാടി പറഞ്ഞ വിശ്വമാനവികതയുടെ മഹാനായ മനുഷ്യ സ്നേഹിയെ, ലജ്നാൻ പർവ്വതത്തിന്റെ പ്രാന്തപ്രദേശത്തു കൂടി ഒരു കൈയിൽ വെട്ടിത്തിളങ്ങുന്ന വാളും മറുകയിൽ ചാട്ടവാറും ചുണ്ടുകളിൽ ചൂളം വിളിയുമായി ഇടയനില്ലാത്ത ആട്ടിൻ കൂട്ടങ്ങളെ പോലെ അലക്ഷ്യഗമനം നടത്തിയിരുന്ന 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബി കൂട്ടങ്ങളെ ഒരു റൊമാന്റിക് ഭാവനക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത വിധം വെളിച്ചത്തിന്റെ വിളക്കുമാടങ്ങളിലേക്ക് വിളിച്ചുണർത്തി കയ്യൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ മണിനാദം കൊണ്ടലങ്കൃതമായ അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സുന്ദരമായ സ്വർഗീയ ആരാമങ്ങളിലെ പച്ചിലത്തോപ്പുകൾക്കിടയിൽ പാറിക്കളിക്കുന്ന ആത്മാക്കളാക്കി പരിവർത്തിച്ച പാപത്തിന്റെ പായ്ചേറുകളിൽ നിന്നും വിശുദ്ധിയുടെ താരാപഥങ്ങളിലേക്ക് മനുഷ്യ മക്കളെ വഴി നടത്തിയ വിശ്വമാനവികതയുടെ അനുഗ്രഹമേ യാ റസൂലല്ലാഹ്, അങ്ങേക്കൊരായിരം സലാം. ഇരുളുവീണ മരുപ്പറമ്പിൽ ഇറയവന്റെ പൊരുളുമായി ഉദിച്ചുയർന്ന വർണ്ണവിളക്കാടെൻ്റെ ത്വഹ, ഉദിച്ചുയർന്ന വർണ്ണവിളക്കാണെൻ്റെ ത്വഹ. ഹേ ജനപദങ്ങളുടെ നായിക പ്രവാചക, അങ്ങിൽ നിന്ന് ഞാൻ തേടുന്നു നീതി, അവരുടെ കണ്ണിൽ ഞാൻ കേവലമൊരു കവി എന്ന് കരഞ്ഞുപാടിയ അല്ലാമ ഇക്ബാലിന്റെ കാവ്യവചനങ്ങളും സത്തായ ദീനിന്റെ ഹക്കായ പാതയിൽ ദിക്കായ മക്കയിൽ നിന്നെത്തി ലോകത്തിൻ ബദുർത്തമാം മഹിമയെ റുമാപദ പങ്കജങ്ങൾ മഹിത ചരിതമാം വചനാമൃതങ്ങൾ പുണർന്ന മണ്ണാം മദീനയെന്നോർക്കുമ്പോൾ പുളകമയും എന്ന കാവ്യവചനങ്ങളും മണ്ണായി തീർന്നാലും ശത്രു സംഹാരത്തിനാണേലും റസാ നീ അനുനിമിഷം പ്രവാചക സ്മരണയിൽ നിമഗ്നനാവൂ എന്ന് പാടിയ ഇമാം അഹമ്മദ് റസാ ഖാൻ ബറേൽവിയുടെ അനുരാഗ വചനങ്ങളും ഹൃദയാന്തരങ്ങളിൽ തളിർത്തുപൂത്ത പ്രവാചക പ്രേമത്തിന്റെ പ്രകാശങ്ങളുടെ പ്രസരണ പ്രഭാവലയം തീർത്ത അനുഗ്രഹീതമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജഹലിൻ കൊടി താഴ്ത്തിപ്പാരിൽ നബി ജന്നാത്തിൻ പൂനട്ടിഭൂവിൽ, ജഹലിൻ കൊടി താഴ്ത്തിപ്പാരിൽ നബി ജന്നാത്തിൻ പൂനട്ടിഭൂവിൽ, ജന്നത്തിൻ പോരിശ പാടി, ജന്നത്തിൻ പോരിശ പാടി, ജന്നത്തിൻ പോരിശ പാടി, ജഹന്നത്തെ തടുക്കാൻ മുന്നേറി. അപരന്റെ വിശപ്പ് നിന്റെ ആത്മീയ വിഷയമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് ലോകത്ത് ആദ്യം പഠിപ്പിച്ച പ്രവാചകൻ, വംശീയത നടമാടിയ കാലഘട്ടത്തിൽ കറുത്തവനെയും വെളുത്തവനെയും ഒരേ സൊഫിൽ അണിനിരത്തിയ വിമോചനത്തിന്റെ വിശ്വപ്രവാചകർ, സ്ത്രീ ഉടലുകളെ ജീവനോടെ കുഴിച്ചു മൂടപ്പെടുന്ന 6-ാം നൂറ്റാണ്ടിന്റെ വംശീയത നിറഞ്ഞ കാലഘട്ടത്തിൽ പോലും അരുതേ, ചെയ്യരുത്, ചെയ്തു പോകരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വീതിച്ച മൗത്ത് വാരിക്കും നേരം ഹബീബിൻ നാട്ടിൽ അണയാൻ വിളിക്കുമോ എൻ ഇലക്കിടല്ലേ ഇണഞ്ഞ പാപ കരയാ. കാലഘട്ടത്തിന്റെ ഉദയാസ്തമനങ്ങൾക്ക് സാക്ഷി നിന്നുകൊണ്ട് പതിഞ്ഞൊഴുകുന്ന യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും കുഞ്ഞോളങ്ങളെ തടുകി തലോടിക്കൊണ്ട് മുന്നോട്ട് പായുന്ന പായക്കപ്പലിന്റെ മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന കുഞ്ഞു കുരുവികൾ പോലും സ്വലാത്ത് ചൊല്ലുന്ന വിശ്വമാനവികതയുടെ വിശാല ദർശകനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.